ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു വിംസ് കോർണർ. ഇന്ന് നമ്മളൊരു ക്രാഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മാഗ്നറ്റിക് പ്ലാന്റർ, ഫ്രിഡ്ജിന് മേലെ വയ്ക്കുന്ന മാഗ്നറ്റിക് പ്ലാന്ററാണ്. അതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ചെറിയ ചെറിയ നമ്മുടെയിലുള്ള ബോട്ടിൽസ് ഉണ്ടല്ലോ, എക്ലിക് കളറിൻ്റെ ബോട്ടിൽസ്, അങ്ങനത്തെ ബോട്ടിൽസ് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഗ്ലാസ് ഉപയോഗിക്കാം, അതുപോലെ പ്ലാസ്റ്റിക് ഉപയോഗിക്കാം. അതുപോലെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള സ്ക്വയർ ഷേപ്പിലുള്ള ബോട്ടിൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസിയാണ്, ജസ്റ്റ് ഒന്ന് മാഗ്നറ്റിക് ഫിക്സ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ തന്നെ നമുക്ക് ഫിക്സ് ചെയ്താലും രസം. വെള്ളം ഒഴിച്ച് നമുക്ക് ജസ്റ്റ് മണി പ്ലാന്റ് അങ്ങനെയൊക്കെ ഫിക്സ് ചെയ്യാം. നമുക്ക് ബോട്ടിൽ ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. അങ്ങനെ 3 തരത്തിലുള്ള ഒരു ഡെക്കറേഷനാണ് നമുക്ക് കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു നമ്മുടെ അക്രിലിക് കളറിൻ്റെ ഇതാണ് വെച്ചിട്ടാണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. അതിൻ്റെ മേലെ ഞാൻ യൂസ് ചെയ്യുന്നത് മാർക്കർ വെച്ചിട്ടാണ്. ഗ്ലാസ് മാർക്കർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ബ്ലാക്ക് വെച്ചിട്ട് ആ ബോട്ടിലിൻ്റെ ഇങ്ങനെ ഷേപ്പ് ഓൾറെഡി അതിൻ്റെ ആ പ്രൊജക്ഷൻ കാണും, അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് ലൈൻസ് തിക്കായിട്ട് വരച്ചു കൊടുത്തു. അതിനുശേഷം ജസ്റ്റ് ഒരു പാർട്ടീഷൻ, അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാം. ഫുൾ സ്ക്വയർ പോലെ ആക്കണം, അങ്ങനത്തെ പല കളേഴ്സ് കൊടുക്കണമെങ്കിൽ ചെയ്യാം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ബോർഡേഴ്സ് മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ റെഡ് ഷെയ്ഡ്സ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ്സ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ റെഡ് കൊടുത്തു. നമുക്ക് വേണമെങ്കിൽ ബ്ലൂവോ ഗ്രീനോ നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. നല്ല നീറ്റായിരിക്കും. നമ്മൾ വെള്ളം അതിൽ നിറയ്ക്കുമ്പോൾ ട്രാൻസ്പാരൻ്റ് ആയിട്ട് കാണുന്നത്. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഇതാണ് ഒരു ഡെക്കറേഷൻ ഐഡിയ. ഇതിൻ്റെ മേലെ ജസ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡും കൂടി മുകളിൽ കൊടുക്കുന്നുണ്ട്, ഒരു ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി. പിന്നെ അതിന് ശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, പിന്നെയാണ് ലാസ്റ്റ് നമ്മുടെ മാഗ്നറ്റിക് ഒട്ടിക്കുക. അതിൻ്റെ പരന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഒരു സ്ക്വയറിൻ്റെ സൈഡിൽ ഈ മാഗ്നറ്റ് ഒട്ടിക്കുകയാണ്. ആ മാഗ്നറ്റിൽ ഒട്ടിക്കാൻ നമ്മുടെ ഗ്ലാസ് ഒട്ടിക്കുന്ന ഗ്ലൂ അല്ലെങ്കിൽ ഓൾ ഫിക്സ് അത് വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാം. ഇതാണ് റൗണ്ട് ഷേപ്പിലുള്ള മാഗ്നറ്റാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ യൂസ് ചെയ്ത ഗ്ലൂ ഓൾ ഫിക്സ് ആണ്. ശ്രദ്ധിക്കണം, നന്നായി ഉണങ്ങിയ ശേഷം, ഒരു ദിവസമൊക്കെ വെച്ച് ഉണങ്ങിയ ശേഷം മാത്രമേ അത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഫുൾ ഒട്ടിയില്ലെങ്കിൽ നമ്മൾ ഇത് ഓൾറെഡി ബോട്ടിലിൽ ഇച്ചിരി വെയിറ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായി ഒട്ടിയ ശേഷം ഗ്ലാസിൻ്റെ ഗ്ലൂ ഒട്ടിക്കുന്നത് യൂസ് ചെയ്യാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ നമ്മളത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റും വെള്ളത്തിൻ്റെ വെയിറ്റും വരുമ്പോൾ ചിലപ്പോൾ ടക്കിന് താഴെ വീണ് പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. ഇതൊരു വേറെ പാറ്റേൺ ആണ്. ജസ്റ്റ് ഒന്ന് 2 സർക്കിൾ കൊടുത്ത് ജസ്റ്റ് ഇങ്ങനെ പാർട്ടീഷൻ കൊടുത്ത് അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് കൊടുക്കാം. ഞാനിവിടെ റെഡ് കൊടുത്തു. അങ്ങനത്തെ ഒരു പാറ്റേൺ കൂടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒട്ടിക്കുമ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിൽ നമുക്ക് ഓൾ ഫിക്സ് വെച്ച് ഒട്ടിച്ചാൽ മതി. പ്ലാസ്റ്റിക് അല്ല, നമ്മുടെ ഗ്ലാസ് ബോട്ടിൽസ് ആണെങ്കിൽ അതിനെ നമ്മൾ ഗ്ലാസ് ഒട്ടിക്കുന്ന ഗ്ലൂ ഓൾ ഫിക്സ് ആണെങ്കിലും വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ അത് നമ്മൾ നന്നായി ഉണങ്ങിയ ശേഷമേ ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് നേരമായി ഉണങ്ങിയല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സ്ലിപ്പ് ചെയ്തിട്ട് താഴത്തോട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ബോട്ടിൽ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതിന് ഞാൻ അക്രിലിക് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്, വൈറ്റ്. അതിൻ്റെ കൂടെ കുറച്ച് ഫെവിക്കോളും വെള്ളവും ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ആണ് അത് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഞാൻ സ്പോഞ്ചിൻ്റെ പീസ് വെച്ചിട്ടാണ്. ഇത് നമ്മുടെ ഡ്രസ്സിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വരത്തില്ലേ, അങ്ങനത്തെ ഒരു സ്പോഞ്ചാണ്. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, പാത്രമൊക്കെ കഴുകുമ്പോൾ ഒരു സ്പോഞ്ച് ഇടില്ല, അതായാലും യൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ വ്യത്യാസം. ഇത് ഇച്ചിരി നല്ല വലിയ ഇങ്ങനെ ഹോളായിട്ടുള്ള കാരണം നല്ലൊരു റഫ് ടെക്സ്ചർ നമുക്ക് കിട്ടും. ടെക്സ്ചർ നല്ല റഫായിട്ട് കണ്ടു, ഇങ്ങനെ ഉരുന്ന് പോലെ ഇരിക്കും. അങ്ങനത്തെ ടെക്സ്ചറിൽ നമുക്ക് ചെയ്യാം. അത് നന്നായി എല്ലാ സ്ഥലത്തും ഈവണായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് തന്നെ നല്ല നീറ്റായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മേലെയൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കി വാങ്ങിക്കാനൊക്കെ കിട്ടുന്നുണ്ടോ ആമസോണിൽ. ഇച്ചിരി നല്ല ഒത്തിരി വിലയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ ഒരു രസമല്ല. കുഞ്ഞു പിള്ളേരെ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യിക്കാം. അവർക്കൊരു എൻഗേജ് ആയിരിക്കും. ഇപ്പോൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പോൾ ജസ്റ്റ് അവരും കൂടി നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിച്ച് അവരും ഹാപ്പി ആയിരിക്കും, സമയവും പോവും, നമുക്ക് നല്ലൊരു ഡെക്കറേഷൻ പീസും കിട്ടും. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഈവണായിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഉണങ്ങിയ ശേഷം വേണമെങ്കിൽ നമുക്ക് ഒരു കോട്ടും കൂടി കൊടുക്കാം. ഉണങ്ങിയ ശേഷം ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയ ശേഷം, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ പിന്നെയും നമ്മൾ അതിന് മേലെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം പ്രസ് ചെയ്തത് ചിലപ്പം പൂവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയ ശേഷം ജസ്റ്റ് ഒരു പ്രാവശ്യം കൊണ്ട് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ലതായിട്ട് ഡ്രൈ ആയി കിട്ടും. വേണമെങ്കിൽ നമുക്ക് അതിന് ശേഷം ഇതിൻ്റെ മേലെ
എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് ജസ്റ്റ് ഡോട്ട്സ് കൊടുക്കേ അല്ലെങ്കിൽ സർക്കിൾസ് കൊടുക്കേ അല്ലെങ്കിൽ പൂ പോലെ വരയ്ക്കേ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ചെയ്യാം. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടവും താല്പര്യവും അനുസരിച്ചിട്ട് ചെയ്യാം. എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാം. ഇങ്ങനെ വരയ്ക്കാൻ അറിയാവുന്നവർക്കൊന്നും അല്ല, എല്ലാവർക്കും ജസ്റ്റ് ഒരു ബ്രഷ്, നമ്മുടെ ഈ ബ്രഷും പെയിൻറ്റ്സും ഒക്കെ ഉണ്ടാവുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങി ഇനി അതിൻ്റെ മേലെ ഞാൻ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഡോട്ട് തന്നെയാണ് ആദ്യം ഇടുന്നത്. അതിന് യൂസ് ചെയ്യുന്ന ബ്രഷ് ഇച്ചിരി ബ്ലൂ കളറാണ് യൂസ് ചെയ്യുന്നത്. ബ്രഷ് ഇച്ചിരി പരന്ന ബ്രഷാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു പരന്ന ടൈപ്പിലുള്ള ബ്രഷ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ മേലെ പ്രസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ഫ്ലവറിൻ്റെ ഒരു ഇതിൽ വരും. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനത്തെ അൺഈവൻ ആയാലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം. ആ മുകളിൽ ജസ്റ്റ് ഒരു ഫ്ലവർ പെറ്റൽ പോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. മറ്റേതിങ്ങനെ നമ്മൾ കുത്തി കൊടുക്കുകയല്ലേ, ഇത് ജസ്റ്റ് ഇങ്ങനെ ആ പരന്ന സൈഡ് വെച്ച് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആ വൈറ്റും ബ്ലൂവും കൂടിയിട്ട് നമുക്ക് ഒരു കോമ്പിനേഷനായിട്ട് ഒരു ഫ്ലവർ പെറ്റൽ പോലെ നമുക്കത് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. ഉണ്ടോ, നല്ല നീറ്റായിട്ട് വരും. അവിടെ മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ബാക്കിയുള്ളിടത്തൊക്കെ ഡോട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഫ്ലവറിൻ്റെ ഒരു ലുക്ക് വരും. ബാക്കി എല്ലാ സ്ഥലത്തും ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് വൈറ്റും ബ്ലൂവും കോമ്പിനേഷനിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു രസം. ജസ്റ്റ് അത് ഡിപ്പ് ചെയ്ത ശേഷം ജസ്റ്റ് ഒന്നും കൂടി പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് നമുക്ക് വൈറ്റ് അല്ല, എന്നാലും ഒരു ബ്ലൂവും വൈറ്റ് ഷെയ്ഡിൽ കിട്ടും. ജസ്റ്റ് എൻ്റെ മേലേക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതങ്ങനെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇങ്ങനെ ഒരു പാറ്റേണിൽ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു അടുത്ത പാറ്റേൺ വേണമെന്ന് വെച്ചാൽ മുകളിൽ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ അടിയിലും ഒരു ബോർഡർ കൊടുക്കാം. അപ്പോൾ ഒരു വേറൊരു സ്റ്റൈൽ വരും. ഇതേപോലെ മുകളിൽ എങ്ങനെയാണോ നമ്മൾ പ്രസ് ചെയ്ത് അതേപോലെ തന്നെ അടിയിലും ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് നടുവിൽ ഡോട്ട്സ് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് കുറച്ചും കൂടിയും ഒരു രസം വരും. രണ്ടും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഓരോരുത്തരുടെ ജസ്റ്റ് ഒന്ന് കാണിച്ച് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് എന്നെ ഉള്ളിൽ ജസ്റ്റ് ഡോട്ട് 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 ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു നല്ലൊരു അൺഈവൻ ആണെങ്കിലും ജസ്റ്റ് ഒരു ഫ്ലവർ ഷേപ്പ് പോലെ നമുക്കത് വരും. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് നല്ല രസമായിരിക്കും. ഡാർക്ക് ബ്ലൂ പിന്നെ ലൈറ്റ് ബ്ലൂ അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ലൊരു രസമാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. നമുക്ക് വേണമെങ്കിൽ വേറെ കളർ എടുക്കാം. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക്, റെഡ്, ഏത് കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ബ്ലൂ ആണ് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് എല്ലായിടത്തും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രസം, ഒരു ബോർഡറിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു ഷെയ്ഡ് വരുന്നത്. ഉണങ്ങിയ ശേഷം നമുക്കത് മറ്റേ 2 മാഗ്നറ്റ് ഒട്ടിച്ചിട്ടുണ്ട് ഓൾറെഡി. മാഗ്നറ്റും നന്നായി ഉണങ്ങിയ ശേഷം നമുക്കത് നമ്മുടെ ഫ്രിഡ്ജിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കാം. ഇത് ആദ്യം ഉണ്ടാക്കിയത്, ആദ്യം നമ്മൾ പ്രസ് ചെയ്തില്ല, അത് ആ മോഡലാണ്. നേരത്തെ കാണിച്ചത് നമ്മൾ ജസ്റ്റ് അടിയിലൊരു ബോർഡർ കൊടുത്തു ചെയ്തത്, അതാണ് രണ്ടും. പിന്നെ അതിൻ്റെ നമ്മൾ ഇതുണ്ടോ ഇങ്ങനെ പെയിൻറ്റ് ഉണങ്ങിയ ശേഷം മാഗ്നറ്റ് ഇതിന് 2 എണ്ണം വെക്കണം. എന്ന് വെച്ചാൽ ബോട്ടിൽ ഇച്ചിരി ലെങ്ത് ഉള്ളതല്ലേ, അപ്പോൾ ഒന്ന് നല്ല ഹോൾഡ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 മാഗ്നറ്റ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ 2 മാഗ്നറ്റ് ഒട്ടിച്ചാൽ നന്നായി സ്ട്രോങ്. എന്ന് വെച്ചാൽ ബോട്ടിലും ഇച്ചിരി വെയിറ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു ബോട്ടിലാണെങ്കിൽ നമുക്ക് 1 മതി. ഇത് ഇച്ചിരി വലുതായതുകൊണ്ട് 2. അപ്പോൾ നമ്മൾ 3 തരത്തിൽ ഇപ്പോൾ എങ്ങനെയാണ് ചെയ്തു. പെയിൻറ്റ് വെച്ചിട്ട് 2 തരത്തിൽ പെയിൻറ്റിങ്ങും ചെയ്തു. ഇനി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ജസ്റ്റ് ഇതിൻ്റെ മേലെ
നമ്മൾ ഈ മാഗ്നറ്റ് ഒട്ടിച്ചെടുത്താലും നല്ല നീറ്റായിട്ട് വെക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച്. ഇത് പ്ലാസ്റ്റിക്കാണ്, ഹണിയുടെ എങ്ങോട്ടോ ബോട്ടിലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ബോട്ടിലൊന്നും കളയണ്ട, ഇങ്ങനെ നമുക്ക് നല്ല നല്ല ക്രാഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റും. കണ്ടു, ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഒഴിച്ച് പ്ലാന്റ് ഇട്ടാലും നല്ല രസമായിരിക്കും. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് പലതരത്തിൽ ചെയ്യാം. ഇനി വേണമെങ്കിൽ നമുക്ക് ക്ലേ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ഇപ്പോൾ സർക്കിൾ ടൈപ്പ് ബോട്ടിലാണെങ്കിൽ നമുക്ക് ക്ലേ വെച്ചിട്ട് മോഡൽ ചെയ്തിട്ട് ഈ നമ്മുടെ മാഗ്നറ്റ് വെച്ചിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതും എളുപ്പമാണ്. ഇതേപോലെ ബോട്ടിൽ നമുക്ക് ഫെവിക്വിക്കിൻ്റെ ഒക്കെ ക്ലേ കിട്ടുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. ഇങ്ങനത്തെ നല്ല ഗ്രീന് അല്ല മണി പ്ലാന്റോ, ഇതിപ്പോൾ ഞാൻ എൻ്റെ സൈഡിലുള്ള ഒരു ചെടിയുടെ ഇതാണ് വെച്ചിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ എവരി വൺ.